عن الشهداء رضي الله عن أهل بدر رضي الله عن الشهداء رضي الله عن أهل بدر رضي الله عن الشهداء توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نجنا واكشف جميع أذية وصرف مكائد العدا والطف بأهل البدر يا الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نفس الكرباء عن العاصين والعطابا وكل بلية ووباء بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. سلام الله على ياسين حبيب الله. وكم أغنيت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. لقد لاقت على القلب جميع الأرض مع رحبي فأنج من البلا الصعب بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله حبيب الله. فلا تردد مع الخيبة بل اجعلنا على الطيبة أيا ذا العز والهيبة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله.
صلاة الله سلام الله على ياسين حبيب الله. وإن تردد فمناتي وإن تردد فمناتي لنيل جميع حاجاتي. أيا جال الملمات بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي أنت ذو لطفي وذو فضل وذو عطفي. وكم من كربة تنفي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وصل على النبي البر بلا حد ولا حصر وآل سادة غر وأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. يلا غنغ الندوان كتنغ اللام نيغوان سرغة تلناي چهروان بدريغ لتنا ربنا. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ذكر صلاة نتيمل جيد خشوع ستيمل ستايا إيمان لدل بدريغ لتنا ربنا. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كدم بيدي سندوشكوان كدم بنغل القدم جيوان خيرايا بادي النيقوان بدريغل تنا ربنا. لا إله إلا الله محمد رسول الله. سندان سوباغيتنم سوغريم لروفيدنم برسواتي لأيلوبتنم بدريغل تنا ربنا. لا إله إلا الله لا إله إلا الله لا إله إلا الله رسول الله. بريشر برمهم شوغردم اتاك كانسر مروانم شفا تندرغا يسلم بدريغل تنا ربنا. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كچوڑم كرشي مروانم چيون جولي لكيوم بدريغل بركتنال رحمت تايا ربنا. لا إله إلا الله لا إله إلا الله
محمد رسول الله يلا بلاء أفتم يا دنير المصيبة بدرين على بركة دال يا ميكاكنم يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله دنم وبا وسوريم مجل دين مدنگلم بدرينغل برقتنال شفيا كنم يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله داها موتا دكوتدم إبليس كوزين كاتدم نيرم لعين ونعتوان بدرينغل تن ربنا داها موتا دكوتدم إبليس كوزين كاتدم نيرم لعين ونعتوان بدرينغل تن ربنا داها موتا دكوتدم إبليس كوسين كاتدم نيرم لعين ونعتوان بدرينغل تن ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ സദസ്സിൽ വന്ന എത്രയോ രോഗികൾ, ക്യാൻസർ ഉള്ളവരും അതുപോലെ വലിയ രോഗങ്ങളെ കൊണ്ട് ആന്തരികമായ പല അവയവങ്ങൾക്കും, കിഡ്നിക്ക്, കരളിന്, അതുപോലെ ഹാർട്ടിന്, വലിയ വലിയ ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് ഡോക്ടർമാർ എഴുതി കൊടുത്തവർ, എത്രയോ ആളുകൾ ബദരീങ്ങളെ ബർക്കത്ത് പ്രതീക്ഷിച്ച് ഈ സദസ്സിൽ വന്നിട്ടുണ്ട്. അല്ലാഹു ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, ജാഹു കൊണ്ട് അല്ലാഹു ഇവിടെ വന്ന എല്ലാവർക്കും അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാം എല്ലാവരും അല്ലാഹുവിനെ സ്മരിക്കുന്ന സദസ്സിൽ കൂടിയവരാണ്. ഈ ജതിമാ അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ ധാരാളം ഹൈറിന്റെ സദസ്സുകളിൽ പങ്കെടുക്കാൻ അല്ലാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഹിബ്ബീങ്ങൾ എല്ലാവർക്കും അല്ലാഹു തോഫിക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ നാട്, ലോകം വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണുള്ളത്. ഈ കഴിഞ്ഞ ഒരു മാസം യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്തിരുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു ആഫിയത്തോടുകൂടി യാത്ര പൂർത്തിയാക്കി തന്നു. അല്ലാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്ത് എത്തിത്തരുമാറാകട്ടെ. എല്ലാ ഭാഗത്തു പോയപ്പോഴും എത്രയോ ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകും, വലിയ പ്രയാസത്തിലാണ്. കഴിഞ്ഞ വർഷവും ഉള്ള അവസ്ഥയിലല്ല ഈ വർഷമുള്ളത്. സാമ്പത്തികമായും ജോലിയിലും അതുപോലെ കുടുംബത്തിലും ശരീരത്തിലുമെല്ലാം വലിയ പ്രശ്നങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ وَنَقْصٍ مِّنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും.
നമ്മൾ പരീക്ഷിക്കും. അല്ലാഹു പറയാണ്, ഈമാനുള്ളവരെ വിളിച്ചാണ് അല്ലാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു എന്നാണ് അതിന്റെ മുമ്പത്തെ ആയത്ത് തുടങ്ങുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമയോടുകൂടി നിസ്കാരം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. നിസ്കരിക്കാൻ മടി കാണിക്കാൻ പാടില്ല. നിസ്കരിക്കാതെ എന്റെ കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരണമെന്ന് പറയുന്നത് അന്യായമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പടച്ചത് തന്നെ അള്ളാഹുവിന്റെ ഔദാര്യമാണ്. നമ്മെ പടച്ചിട്ട് അള്ളാഹു നല്ല രൂപം തന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം അത് പ്രസംഗിച്ചതാണ്. നല്ല രൂപത്തിൽ ആഫിയത്തോടുകൂടി കാണാൻ പ്രശ്നമില്ലാതെ അള്ളാഹു നല്ല ആരോഗ്യം തന്നു. എല്ലാത്തിനും നമ്മൾ റബ്ബിന് എത്രയോ ശുക്ർ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ചോദിക്കുന്നത്, നമ്മോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ അഞ്ചു വക്കത്തും നിസ്കരിക്കണം. ഇന്ന കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, മുഅ്മിനീങ്ങൾക്ക് നിസ്കാരം വാജിബാണ്. ഞാൻ യാത്രയിൽ ഒരു സഹോദരനെ കണ്ടു അബുദാബിയിൽ വെച്ച്. അദ്ദേഹം വലിയ പ്രയാസങ്ങൾ എന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തിന് അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഒരു സൂറത്ത് ഓതാൻ പറഞ്ഞപ്പോ ഞാൻ നിസ്കരിക്കാറില്ല എന്ന് പറഞ്ഞു. അയാൾ അവിടുന്ന് ഓടിച്ചു. നിസ്കരിക്കാതെ എങ്ങനെ അദ്ദേഹത്തിന്റെ കാര്യം ശരിയായി കിട്ടുക? ഇതെന്ത് വൺ വേ ആണ്? നിസ്കരിക്കുക, അള്ളാഹുവാണ് പ്രയാസം തരുന്നവനും സന്തോഷം തരുന്നവനും. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിൽ നാം ഓതാറുണ്ടല്ലോ ഖുനൂത്ത്. ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത, അത് മനസ്സിൽ ഉറപ്പിച്ചു വെക്കേണ്ട ഒരു പ്രഖ്യാപനമാണ്. രാവിലെ സുബ്ഹി നിസ്കാരത്തിൽ ഷാഫിഈ മദ്ഹബുകാരായ നമ്മളെല്ലാവരും അത് ചൊല്ലുന്നുണ്ട്. ലാ മാനിഅ ലിമാ അഅ്തൈത റബ്ബേ, നീ തരുന്നതിനെ തടയുന്നവൻ ഇല്ല. അത് ഒരു ശക്തി വിചാരിച്ചാലും ഏതു രാജാവ് വിചാരിച്ചാലും അത് തടയാൻ കഴിയൂല. നിങ്ങൾക്ക് റബ്ബ് കണക്കാക്കിയിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് കിട്ടും. അതാണ് അതിന്റെ അർത്ഥം. മനസ്സിൽ ഉറപ്പിച്ചു പറയണം, ലാ മാനിഅ ലിമാ അഅ്തൈത റബ്ബേ, നീ തരുന്നതിനെ തടയുന്നവൻ ഇല്ലേ ഇല്ല. വലാ മുഅ്തിയ ലിമാ മനഅ്ത, നീ തടഞ്ഞതിനെ തരുന്നവനും ഇല്ല. അല്ലാഹുവാണ് തടയുന്നവൻ, അല്ലാഹുവാണ് തരുന്നവൻ, രണ്ടും പടച്ചവൻ തന്നെയാണ്. ആ പടച്ചവന്റെ മുമ്പിൽ നിനക്ക് കുമ്പിടാൻ സുജൂദ് ചെയ്യാൻ മടി വരുന്നുവോ? മനുഷ്യാരി നാശത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അല്ലാഹു എത്രയെത്ര നിഅമത്തുകളാണ് നിനക്ക് വാരിക്കൂലി തന്നതോ? വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു, ചോദിച്ചതെല്ലാം റബ്ബു തന്നില്ലയോ? കല്യാണം ശരിയാകാത്തവർ ഒരു കാലത്ത് ചോദിച്ചിരുന്നു, നല്ല പെണ്ണ് കൊടുത്തു, ഭർത്താവിനെ കൊടുത്തു. വീടില്ലാത്തവർ ചോദിച്ചിരുന്നു, സാവകാശം റബ്ബ് വീടും ശരിയാക്കി കൊടുത്തു. മക്കളില്ലാത്തവർ ചോദിച്ചിരുന്നു, സാവകാശം മക്കളെയും കൊടുത്തു. മക്കൾക്ക് നല്ല ബുദ്ധി കൊടുത്തു, ഉഷാറാക്കി. എല്ലാ നിലയിലും റബ്ബ് ഉഷാറാക്കി. എല്ലാം ചോദിച്ചത് ഇതേവരെ കിട്ടാത്ത ആളുകൾ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ല ഇല്ല. രോഗം വന്നിരുന്നു മാറാൻ വേണ്ടി റബ്ബിനോട് ചോദിച്ചപ്പോൾ റബ്ബ് മാറ്റി തന്നില്ലേ? ചെറിയ പനി വന്ന് മരിച്ചു പോയ എത്രയോ ആളുകളെ നമുക്കറിയൂലേ? അല്ലെ, ചെറിയൊരു സ്റ്റെക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ആകത്തൊരു സ്റ്റെക്ക് വന്നു പോയാൽ പിന്നെ ഒരടി മുന്നോട്ട് വെക്കാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. ഈ അത്രയിൽ ഞാനൊരു സഹോദരനെ കണ്ടിരുന്നു അജ്മാനിൽ വെച്ച്. അദ്ദേഹത്തിന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വണ്ടിയിൽ ഡ്രൈവറാണ് അദ്ദേഹം. അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കാൻ കഴിയുന്നില്ല, അവിടെ വീണു ആ മനുഷ്യൻ. ഏതോ ഞരമ്പിന് പ്രശ്നം വന്നു പോയതാണ്, അവിടെ വീണു. ഇപ്പോഴും അദ്ദേഹം എണീറ്റിട്ടില്ല. അല്ലാഹു ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബിന്റെ തീരുമാനം വന്നാൽ ഒരടി മുന്നോട്ട് വെക്കാൻ ആർക്കും സാധ്യമല്ല. നല്ലതുപോലെ ചിന്തിച്ചോ മനുഷ്യ, നിന്റെ കയ്യിൽ നാല് ക്യാഷ് ഉണ്ടെന്ന് കരുതിയിട്ട് നീ പൊങ്ങച്ചം കാണിക്കണ്ട കേട്ടോ. എല്ലാവരും എന്റെ മുന്നിൽ വരുമെന്ന് നീ ആഗ്രഹിക്കേണ്ടതില്ല കേട്ടോ. ക്യാഷ് തന്ന പടച്ച റബ്ബിനറിയാം ക്യാഷ് പിൻവലിക്കുന്നവൻ അല്ലേ. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ചില തീരുമാന പ്രകാരം ചില നോട്ടുകളെല്ലാം അപ്രത്യക്ഷമായി പോയില്ലയോ? അത് നമ്മുടെ ഗവൺമെന്റിന്റെ തീരുമാനമാണ്, അംഗീകരിച്ചേ മതിയാകൂ. നമ്മുടെ എല്ലാവരും തെരഞ്ഞെടുത്ത ഗവൺമെന്റാണ്. ആ തീരുമാനം വരുമ്പോൾ വലിയ ബേജാറിലാണ് അല്ലേ. എന്തു ചെയ്യണം എന്തു ചെയ്യണമെന്ന് അറിയൂല. രാവിലെ പോയിട്ട് ക്യൂ ആണ് ബാങ്കിന്റെ മുമ്പിൽ. ആവശ്യമുള്ളത് തന്നെയാണ് ക്യാഷ്, പക്ഷേ
നിന്റെ കയ്യിലുള്ള 5000 10000 ആയ 500 1000 നോട്ടുകൾക്ക് വിലയില്ലാതെയാകുമോ എന്ന് പേടിച്ചിട്ട് മനുഷ്യ ബാങ്കിന്റെ മുമ്പിലും പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ നീ പോയി ക്യൂ നിൽക്കുന്നില്ലേ? പക്ഷെ നിന്റെ ദുനിയാവിലുള്ള സമ്പാദ്യം മൊത്തം നിനക്ക് ഉപകാരപ്പെടാതെ പോകുന്ന ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ. നിനക്കെവിടെയും ക്യൂ നിൽക്കാൻ റബ്ബ് നിനക്ക് അനുവാദം തരൂല, അഫിയത്തു തരൂല. അല്ലെ, ചെറിയ കുറച്ച കാശ് 10000 15000 ഒക്കെ വിലയില്ലാതെയായി പോകുമോ എന്ന് പേടിച്ചിട്ട് നമ്മളെല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. ആ ക്യാഷിന് മറ്റൊരു രൂപത്തിലായി കിട്ടാൻ വേണ്ടി, 100 നോട്ടായി കിട്ടാൻ വേണ്ടി. നല്ലത് തന്നെയാണ്, ക്യാഷ് എല്ലാവർക്കും ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷെ അപ്പുറം ചിന്തിക്കേണ്ട ഒന്നുണ്ട് കേട്ടോ. നിന്റെ കയ്യിലുള്ള ലക്ഷക്കണക്കിന് രൂപ നിനക്ക് ഉപകാരപ്പെടാത്ത ഒരു ദിവസം വരുന്നുണ്ടോ? നിന്റെ ബാങ്കിലുള്ള ബാലൻസ് മൊത്തം മറ്റുള്ളവർ കൊണ്ടുപോകുന്ന, ഗവൺമെന്റോ ആരെങ്കിലും കൊണ്ടുപോകുന്ന ഒരു ദിവസം വരാനുണ്ട്. നിന്റെ മക്കൾ കൊണ്ടുപോകുന്ന ദിവസം വരാനുണ്ട്. നിന്റെ ഭാര്യ കൊണ്ടുപോകുന്ന ദിവസം വരാനുണ്ട്. ആ ദിവസം മോനെ നീ എന്താണ് ചെയ്യുക? മക്കളും സമ്പത്തും ഉപകാരപ്പെടാത്ത ഒരു ദിവസം വരാനുണ്ടെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. ആ ദിവസം നിങ്ങൾ സൂക്ഷിക്കണേ. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. സമ്പത്തും മക്കളും ഉപകാരപ്പെടൂല. കോടികൾ സമ്പത്തുണ്ടോ? അത് ഉപകാരപ്പെടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തേക്ക് നിങ്ങളൊന്ന് അധ്വാനിച്ചു വെക്കണേ. നിങ്ങളെ ഈ ജീവിതത്തിൽ ചെയ്യാവുന്ന ഹസനാത്തുകളല്ല, എല്ലാ നല്ല കാര്യങ്ങളും മുന്നിറങ്ങിയിട്ട് മുന്നോട്ടിറങ്ങി നിങ്ങളൊന്ന് ചെയ്തു തീർക്കണം. എല്ലാ നല്ല കാര്യത്തിനും നിങ്ങൾ മുന്നോട്ട് വരണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു പറയുന്നുല തുബുല ഉന്നഫി അംവാലിക്കും അംഫുസിക്കും. നിങ്ങളുടെ സമ്പത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ പരീക്ഷിക്കപ്പെടും കേട്ടോ. സമ്പത്തിന് പരീക്ഷ വരാനുണ്ട്, പരീക്ഷണം വരാനുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ പരീക്ഷണം വരാനുണ്ട്, നിങ്ങളുടെ ശരീരത്തിന്റെ പല ഭാഗത്തും പരീക്ഷണങ്ങൾ വരാനുണ്ട്. എല്ലാ ഭാഗവും ക്ലിയർ ആണ്, ഡിസ്കിന്റെ ഒരു ഭാഗത്തിന് പ്രശ്നം വന്നാൽ പിന്നെ പരീക്ഷണമാണ്, കിടന്ന കിടപ്പിലാണ്. കയ്യിന്റെ ഇവിടെ ഷോൾഡറിന്റെ ഭാഗത്ത് ഒരു ചെറിയ പ്രശ്നം വന്നാല് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാല് പിന്നെ ഡോക്ടറെ പിന്നാലെയാണ്, വലിയ വലിയ ഹോസ്പിറ്റലിന്റെ പിന്നാലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ശരീരം മൊത്തം ആ വേദന തന്നിട്ടുണ്ടെങ്കിലോ ശരീരത്തിന്റെ 4 ഭാഗത്തുള്ള എല്ലും എല്ലാ എല്ലും എല്ലാ ഭാഗവും ഇതുപോലെ ഓരോ പ്രശ്നങ്ങളെ കൊണ്ടാണെങ്കിൽ എന്ത് ചെയ്യും മനുഷ്യ? അതുകൊണ്ട് റബ്ബിനെ മറക്കല്ലേ, അള്ളാഹനെ മറന്നു ജീവിക്കല്ലേ. ഉമ്മമാര് ശ്രദ്ധിച്ചോ, ഉപ്പമാര് ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിക്കണേ. ഇനി ധാരാളം ആളുകൾ നിസ്കരിക്കുന്നത് കാണാം. ഈ വിദേശ യാത്രയിൽ കണ്ട ഒരു രസമാണ്. അവിടെ പോയപ്പോ അദ്ദേഹം പറയും, നാട്ടിൽ ആളുകളും ജിജ്ജാറുണ്ടെന്ന് പറഞ്ഞു. എന്താണ് വിഷയം? വലിയ വലിയ 55 60 വയസ്സായ കാക്കാമാര് ബാങ്ക് കൊടുക്കുമ്പോ പള്ളിയിൽ ഓടിപ്പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ലത് തന്നെ. പക്ഷെ പള്ളിയിൽ ഓടിപ്പോകുന്നതിന്റെ മുമ്പ് നിന്റെ മീശക്കടിച്ച പെയിന്റ് ഉണ്ടല്ലോ, ആ പെയിന്റ് ഉണ്ടായിരിക്കും മോനെ, നിന്റെ മുതുകു ശരിയാവൂല കേട്ടോ. ചില ആളുകള് അങ്ങനെയാണ് നിസ്കരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് കൊടുക്കുന്ന ആദരവാണ് കറുത്ത താടി ഒന്ന് വെളുത്തു പോവുക അല്ലേ. ഒരു കാലത്ത് നല്ല കറുപ്പുണ്ടാകും, കറുപ്പിന് ഭംഗിയുണ്ടല്ലോ, കറുപ്പിന് ഭംഗിയുണ്ട്, വെളുപ്പിനും ഭംഗിയുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനാണ് ആദ്യമായിട്ട് താടിയും തലയൊക്കെല്ല വെളുത്തതായി പോയത്. അതിനുശേഷമുള്ള ആളുകൾക്കൊക്കെ താടി നരച്ചു പോയിട്ടുണ്ട്, ചില ആളുകൾക്ക് നരക്കാതെയും പോയിട്ടുണ്ട്. 55 60 വയസ്സായിട്ട് താടി നരക്കാത്ത ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഉസ്താദുമാരെ കൂട്ടത്തിൽ അങ്ങനെയുണ്ട്. പക്ഷെ ചില ആളുകൾ മീശ കറക്കുമ്പോ എന്റെ പ്രായം തോന്നിക്കുമോ എന്ന് പേടിച്ചിട്ട് പെയിന്റ് അടിക്കുകയാണ്. എന്തോ പേരുണ്ട്, എന്താ അതിന്റെ പേര്? എന്തോ ഒരു പേരുണ്ട് അതിന്, താടി. കറുത്ത കളറ് കൊടുക്കുക, വേറെ എന്തെങ്കിലും കളർ കൊടുക്കുക, മൈനാഞ്ചിടാം, അത് പറ്റും. പക്ഷേ വുദൂഇന്റെ വെള്ളം ചേരാത്ത രൂപത്തിൽ നിന്റെ മീശക്ക് നീ പെയിന്റ് കൊടുത്താൽ മോനെ നിന്റെ വുദൂ ശരിയാവൂല കേട്ടോ. നീ മുഖം കഴുകൂലേ, മുഖം കഴുകൽ വുദൂവിൽ ഫർളല്ലേ, ആ ഫർളാകുന്ന വുദൂ ശരിയായി പോകൂല. ആ മുഖം കഴുകൽ ശരിയായി പോകുന്നില്ല, കാരണം മുഖത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളമെത്തുന്നില്ല. അതാണ് പ്രശ്നം.
പ്രശ്നം അതാണ്. അങ്ങനെ നീ പോയിട്ട് എത്ര റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല, അവൽ വഖ്ത്തിൽ ഇമാമിന്റെ നേരെ പിന്നിൽ നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിന്റെ വുദു ശരിയാവൂല. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ഉമ്മമാരും ശ്രദ്ധിച്ചോ, ഉപ്പമാരും ശ്രദ്ധിച്ചോ. പിന്നെ മുടികൊണ്ടെന്തെല്ലാം കളിയാണ്! സ്ത്രീകൾക്കുമുണ്ട് കളി, പുരുഷന്മാർക്കുമുണ്ട് കളി. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നല്ലതുപോലെ ശ്രദ്ധിക്കണം. മുടിയുണ്ടെങ്കിൽ അത് നല്ലതുപോലെ വളർത്താൻ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മൻ കാന ലഹു ശഅറുൻ ഫൽയുക്രിംഹു എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. നല്ല മുടിയുണ്ടെങ്കിൽ അതിങ്ങനെ ചീറിപ്പാറി അങ്ങനെയല്ല, മുടിയുണ്ടെങ്കിൽ അതിനെ ആദരിച്ച് ബഹുമാനിച്ച് നല്ല രൂപത്തിൽ വളർത്തുക. ബഹുമാനാക്കി ബഹുമാനിക്കാന്ന മുടി കണി പോലും നിൽക്കാന്നില്ല, നല്ല രൂപത്തിൽ മുടിയെ സംരക്ഷിക്കും. അങ്ങനെ ചെയ്യണം. ചില ആളുകളുണ്ട് താടി മുടിയൊക്കെ ഉണ്ട്, അങ്ങനെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാരാതെ നടക്കുന്നവര് അല്ല. മുടിയുണ്ടോ വാർന്ന് അത് സുന്നത്താണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. താടി വാരാതെ മുടി വാരാതെ കടന്നു വന്ന സ്വഹാബിയോട് അത് വാരണമെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. لقد كان لكم في رسول الله اسوه حسنه ഉദാത്തമായ മാതൃക മുത്തു നബിയിൽ നിങ്ങൾക്കുണ്ട് കേട്ടോ, ഒരു സംശയവുമില്ല. ലഖദ് കാനലക്കും, നിങ്ങൾക്കുണ്ടത് തീർച്ചയാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃകയാക്കുക, അല്ലാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തിലേക്ക് മടങ്ങിപ്പോവുക. അതിനെയെല്ലാം വിമർശിക്കുന്നവരാണ് സലഫികൾ, തീവ്രവാദികൾ അല്ലേ? ഇന്ന് പല പേരിലാണ് സലഫികൾ, ഓരോ എന്തെല്ലാമാണ്. അതിന്റെ പിന്താങ്ങാൻ കുറച്ച് ആളുകളും എവിടെ പോയി? ദീനിന്റെ വിഷയം വരുമ്പോ ദീന കൊണ്ട് നടക്കണം. ദീനാണ് ഒരു മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ദുനിയാവ് അതങ്ങനെ പോകാനുള്ളതാണ്. നീ വരുന്നതിന്റെ മുമ്പ് എത്രയോ തലമുറകൾ ഇവിടെ ജീവിച്ചു പോയിട്ടുണ്ട്, നിനക്കു ശേഷം എത്രയോ തലമുറ ജീവിച്ചു പോകാനും ഉണ്ടാകും. അതിനിടയിൽ വന്നു പോകുന്ന അല്ലാഹു ഒരു മനുഷ്യനെ കൊടുക്കുന്ന ആയുസ് മാത്രം ജീവിക്കുന്നു. ഇതെങ്ങനെ വലിയ സംഭവമാക്കി നടത്താതെ എല്ലാ സെക്കൻഡുകളും എല്ലാ നിമിഷങ്ങളും അല്ലാഹുവിന്റെ പൊരുത്തത്തിലാക്കി ജീവിതം കൊണ്ടു നടക്കുക. എല്ലാ വിഷയത്തിലും, ഡ്രസ്സിന്റെ വിഷയത്തിൽ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ, എല്ലാ വിഷയത്തിലും, നോമ്പിന്റെ വിഷയത്തിലും, സദഖയുടെ വിഷയത്തിലും, ആരാളെ കാണാൻ വേണ്ടി സദഖ കൊടുക്കാതെ അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി കൊടുത്തോ അത് വലിയ കൂലിയുള്ളതാണ്. നാലാള് കാണാൻ വേണ്ടി കൊടുത്താൽ അത് ശരിയാവൂല കേട്ടോ, നിന്റെ നെയ്യത്ത് പോലെ ഉണ്ടാകും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ അഅമാൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രം സമ്പത്തിന്റെ വിഷയത്തിൽ പരീക്ഷണം വരും. പരീക്ഷണം വരുമ്പോൾ ക്ഷമിക്കുന്നവർക്ക് സന്തോഷം അറിയിച്ചു കൊടുത്തോളു നബിയേ. നിങ്ങളെ കൃഷിയിലുള്ള ബർക്കത്തങ്ങ് പോയി പോകും ഒരു കാലത്തോ, നിങ്ങളെ ശരീരത്തിൽ അങ്ങ് ഇല്ലാതെയായി പോകും. വീട്ടിൽ പത്താറുണ്ടായിരുന്നവർ ആക്സിഡന്റ് നാലാങ്ങ് പോയി പോകും. അങ്ങനെയാകുന്ന ഒരു അവസരം നിങ്ങൾക്കൊക്കെ വരാനുണ്ട്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലിയ പരീക്ഷണങ്ങളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഈ ഉമ്മത്തിന് അല്ലാഹു അമ്മ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം എല്ലാ ഒരു വിഷയം വരുമ്പോ എങ്ങനെയാണത് നേരിടേണ്ടത് എന്ന് മനസ്സിലാക്കണം. മുസ്ലിമായി ജീവിക്കുമ്പോ അതിനെല്ലാം, അതുകൊണ്ടാണ് നാം എല്ലാ ബദരിയ മജ്ലിസും ഓരോ ഉസ്താദുമാരെ കൊടുത്തിട്ട് വാഴ്ന്നു പറയുന്നത്. റാഫി ഹസനി കാന്തപുരം അല്ലാഹു ആഫിയത്തിൽ ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. ദീനിന്റെ ദഅവത്തിൽ അല്ലാഹു വലിയ തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. ഉസ്താദുമാരെ കൊണ്ട് വാഴ്ന്നു പറയിക്കുന്നത് വാഴ്ന്ന് കേട്ടിട്ട് പഠിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നാം മുന്നിട്ട് വരണം. നാം മാത്രമല്ല നമ്മുടെ കൂടെയുള്ള പരലോകത്ത് നമ്മുടെ കൂടെ സ്വർഗത്തിലേക്ക് വരണമെന്ന് ആരെല്ലാം നാം ആഗ്രഹിക്കുന്നുണ്ട്, എന്റെ കുടുംബക്കാർ വേണോ വരണോ, അവരെയെല്ലാം വഴതിന്റെ മജ്‌ലിസിലേക്ക് കൊണ്ടുപോകണം. നല്ലത് പറഞ്ഞു കൊടുക്കണം, നല്ലത് പറഞ്ഞ സ്ഥലത്തെ കൊണ്ടുപോകണം. അതെല്ലാം അവർക്ക് ചെയ്യുന്ന ഒരു സ്വതന്ത്രയാണ്. ദുന്യാവിലൊരു സൽക്കാരം ഉണ്ടെങ്കിൽ കൊണ്ടുപോകൂലേ അല്ലേ? അവിടെ ഒരു സൽക്കാരം കൂടെ എന്നെ വിളിച്ച് നീയും കൂടെ വാ. എന്താണ് നല്ല ദുന്യാവിൽ നല്ല ഭക്ഷണം കിട്ടും, ബിരിയാണി കിട്ടും, നല്ല ഭക്ഷണം കിട്ടും, അതുകൊണ്ട് കൊണ്ടുപോകുന്നു. മോനെ പരലോകത്ത് സ്വർഗത്തിൽ നല്ല ഭക്ഷണം വേണ്ടേ? എന്നാൽ നിന്റെ സുഹൃത്തുക്കളെ, നിന്റെ കുടുംബങ്ങളെ, നിനക്ക് വേണ്ടപ്പെട്ടവരെ നല്ല സദസ്സുകളിലേക്ക് കൊണ്ടുപോയിക്കോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്നേഹമുള്ളവർ അങ്ങനെയാണ്. അല്ലാഹില്ലാ യോമ ഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവുൻ ഇല്ലൽ മുത്തഖീൻ.
ഉത്തഖീങ്ങളായ ആളുകൾ സുഹൃത്തുക്കൾ അവരല്ലാത്തവരൊക്കെ നാളെ പരലോകത്ത് കൈവടിക്കും കൈകടിക്കുന്ന ഒരവസ്ഥ വരും. ഉത്തഖീങ്ങളോ അള്ളാഹനെ പേടിക്കുന്ന അള്ളാഹനെ സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളാണോ ആ സുഹൃത്തുക്കൾ നാളെ പരലോകത്ത് സന്തോഷത്തിനുണ്ടാകും. കാരണം അയാള് കാരണം ഇയാള് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും, ഇയാള് കാരണം മറ്റയാളും ചെയ്തിട്ടുണ്ടാകും സൽക്കർമ്മങ്ങൾ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ പൊടുത്തി തരുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ വിദേശ യാത്രയിൽ ഒരു വലിയ വിഷമം വന്നു പോയ വിഷയം. ധാരാളം ആളുകൾ അൽഹംദുലില്ലാ നമ്മുടെ നാട്ടിൽ നിസ്കരിക്കാറുണ്ട്, പക്ഷേ ഗൾഫിലുള്ള നിസ്കാരം അധികവും ഔവല് വഖ്തിൽ തന്നെ പോയി നിസ്കരിക്കും. പക്ഷേ ഈ മീശയും താടിയും വെച്ചിട്ട് നിസ്കരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അള്ളാഹു തരുന്നത് അത് സ്വീകരിക്കൽ ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്. കറുത്ത താടി തന്നിരുന്ന സമയത്ത് നമ്മൾ സ്വീകരിച്ചു, കറുത്ത മീശ തന്നിരുന്ന സമയത്ത് സ്വീകരിച്ചു, അത് ഒളുത്തതാകുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കണം. പിന്നെ മൈലാജ് ഇടാവുന്നതാണ്, അത് അതിന്റെ മസല അങ്ങനെയുണ്ട്, അത് ഇടാവുന്നതാണ് എന്ന് കിതാബുകളിൽ കാണാം. അല്ലാതെ വുദൂവിന്റെ വെള്ളം ചേരുന്നതിനെ തടയുന്ന രൂപത്തിലുള്ള പെയിന്റ് കളറ് എന്താണെങ്കിലും അതിന്റെ പേരൊന്നും എനിക്കറിയൂല, അതൊക്കെ തേക്കൽ നിന്റെ ഇബാദത്തിനെ ബാധിക്കും, നിന്റെ ജനാബത്തിന്റെ കുളി ശരിയാവൂല, പള്ളിക്ക് കയറാൻ തന്നെ പറ്റൂല. അവന് അവന് ജനാബത്തുകാരനായിരിക്കും, കാരണം അവൻ ഭാര്യയുമായി കൂടിയതിനു ശേഷം അവന്റെ കുളി ശരിയാവുമോ? കുളി ശരിയാവൂല, പള്ളിയിൽ കയറാൻ പറ്റില്ല, ഹറാമാണ്, പള്ളിക്ക് കയറി തന്നെ ഹറാമായി പോയി. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം. എല്ലാവരും അറിയാത്തവർ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, പല ആളുകളും അറിയാത്തത് കൊണ്ടായിരിക്കും. പക്ഷെ ഇന്നല്ല, പഠിക്കാനുള്ള സാഹചര്യങ്ങൾ എത്രയുണ്ട്, ആ ഭാഗത്തേക്ക് ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടല്ലേ. പഠിക്കാനുള്ള സാഹചര്യങ്ങൾ യൂട്യൂബിൽ എത്ര വഴുതുകളാണ്, അതുപോലെ എത്ര പുസ്തകങ്ങളാണ് വായിക്കാനുള്ളത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തയ്യാറാവണം, ദീനിന്റെ മാർഗത്തിൽ എനിക്കും പഠിക്കണം എന്നുള്ള ചിന്ത വേണം. അല്ലാഹു നല്ലത് പറയാനും പഠിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഒരു സഹോദരി ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ശരിയാകുന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വർണത്തിന്റെ മോചനം തന്നിട്ടുണ്ട്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, ബദരീങ്ങളെ വർക്കത്തുകൊണ്ട് വർക്ക് ചെയ്തെടുക്കുമാറാകട്ടെ. നേരത്തെ ഒരു സഹോദരൻ ഒരു മറ്റൊരു വിഷയം ശരിയാകാൻ വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ചിരുന്നു. അൽഹംദുലില്ലാഹ്, ഈ ബിൽഡിംഗിന്റെ പണിയിലേക്ക് 50 ചാക്ക് സിമന്റിന്റെ ക്യാഷ് ശരിയായാൽ തിരുമെന്ന് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാഹ്, പെട്ടെന്ന് ശരിയായി, അദ്ദേഹം അതിന്റെ ക്യാഷ് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ബർക്കത്ത് ചെയ്തെടുക്കുമാറാകട്ടെ. ഈ കാണുന്ന ബിൽഡിംഗ് ഇനി അത് അങ്ങനെ തന്നെ ഉണ്ടാകും, കാരണം അതിന്റെ അപ്പുറത്ത് ക്യാഷ് എടുക്കാനുള്ളൊന്നുമില്ല. നമ്മൾ ഇതന്നെ കടാണ് ഈ ബിൽഡിംഗിന്റെ. ആ ബിൽഡിങ്ങും ഈ ബിൽഡിംഗും രണ്ടിന്റെ പണി. ധാരാളം ആളുകൾ പറയുന്നു തങ്ങൾ ഇവിടെ ഭയങ്കര പൈസ ഉണ്ടാക്കണ, ഇവിടുത്തെ ചെലവ് എനിക്കറിയും, സഖാഫിക്കും അറിയും, ഇവിടെ വരുന്ന ചെലവ് ഇതാ, ഈ കാണുന്ന സെറ്റ്, ഈ ഞങ്ങൾ പറയുമ്പോ മൈക്ക്, അത് നല്ല വാടക കൊടുക്കണം അവർക്ക്, നിങ്ങൾ ഇരിക്കുന്ന കസേര, അതുപോലെ ഇതിന്റെ പരസ്യങ്ങൾ, ഇവിടെ ഉസ്താദുമാരുടെ ശമ്പളം, കുട്ടികൾക്കുള്ള ഭക്ഷണം, ചില കുട്ടികൾക്കൊക്കെ ഭക്ഷണം നിങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനെല്ലാം ധാരാളം ചെലവുണ്ട്. ചിലപ്പോൾ കടത്തിൽ പോകുമ്പോ ഞങ്ങൾ തന്നെ അവിടെ കൊടുക്കുകയാണ്. ചില ആളുകളൊക്കെ ദുബായിലേക്ക് പോയപ്പോൾ വലിയ പൈസ കിട്ടുന്ന സ്ഥലമുണ്ടല്ല. അള്ളാഹുവേ, അള്ളാഹു തആല അവർക്ക് നല്ല ബുദ്ധി കൊടുക്കുമാറാകട്ടെ. നല്ല പൈസ കിട്ടണം, കിട്ടണം, കാരണം ദീനിന്റെ ദാവത്തെടുത്താൻ വേണ്ടി നല്ല ക്യാഷ് വേണം. ഈ ബിൽഡിങ്ങിന്റെ പണിക്ക് ധാരാളം ആളുകൾ തന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ഉറപ്പ് തന്ന ആളുകാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് തെറ്റി കൊടുക്കുമാറാകട്ടെ. അതെല്ലാം ഇവിടെ തന്നെ കാണും, എങ്ങോട്ട് ഞാനും കൊണ്ടുപോലെ, സഖാഫിയും കൊണ്ടുപോലെ, ആരും കൊണ്ടുപോലെ, എല്ലാം ഇവിടെ തന്നെ ദീനിന്റെ ദാവത്തിലായിട്ട് നിങ്ങളെ മുന്നിലുണ്ടാകും. ഞങ്ങൾ പോയാലും ഈ സാധനമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണം, സഹകരിക്കണം. ഈ ബിൽഡിങ്ങിന്റെ പണിയിലേക്ക് ഇപ്പൊ തന്നെ 3-4 ലക്ഷം രൂപ കടം ഉണ്ട്. കഴിഞ്ഞ ഇതിന്റെ കടവും ഈ ബിൽഡിങ്ങിന്റെ കടമൊക്കെ ഫുള്ള് കടത്തിലാണുള്ളത്. പറ്റാവുന്ന ആളുകളെല്ലാം സഹായിക്കണം. ഞാൻ പരസ്യമായിട്ട് പിരിവെടുക്കുന്നില്ല, അതിനുള്ള സമയവും അല്ല. പെട്ടെന്ന് ദുആ ചെയ്ത് പിരിയണം. പറ്റാവുന്നവരൊക്കെ സഹകരിക്കണം. ഇപ്പോഴൊക്കെ 500-1000 വെറുതെ പോണ സമയമാണ്. അപ്പൊ അങ്ങനത്തെ വലിയ പൈസന്റെ ഘട്ടമൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുത്താലേ ആ പൈസ നമ്മൾ കൊടുത്തുതന്നാ മതി. അല്ലാഹു തആല നമ്മുടെ നാട്ടിലൊക്കെ നല്ല നിയമങ്ങളും ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളും ക്രിയാവുന്ന ആള് നിലനിർത്തി തരട്ടെ. നിയമങ്ങൾ എല്ലാവരും അംഗീകരിക്കണം. അത് നമ്മുടെ ഗവൺമെന്റ് ഒരു നിയമം പറയുമ്പോ അത് പാലിക്കാനുള്ളതാണ്. അതിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഒരവസ്ഥ ആർക്കും ഉണ്ടാകാൻ പാടില്ല. നിയമങ്ങൾ അത് മനുഷ്യരുടെ ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയായിരിക്കും. നമുക്കറിയാത്തതൊക്കെ ചിലപ്പോൾ അവർക്ക് അറിയുന്നുണ്ടാകും. അതുകൊണ്ട് അത് പറയുമ്പോൾ അത് സ്വീകരിക്കുക, അംഗീകരിക്കുക എന്നുള്ളത് ഒരു ഭരണീയരുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്.
അന്യായം പറയുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യണം. അല്ലാഹു നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ ഭരണാധികാരികൾക്ക് നല്ലത് പ്രവർത്തിക്കാനുള്ള തോഫീഖ് കൊടുക്കുമാറാകട്ടെ. നല്ല രൂപത്തിൽ ഐക്യത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി ജീവിച്ചു പോകാൻ മരണം വരെ ഖിയാമത്ത് നാളെ വരെ അല്ലാഹു ഒരു സാഹചര്യം ഉണ്ടാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ ബദരിയ മജ്ലിസിന് ചെയ്യണം. അല്ലാഹു നിങ്ങൾ ചെയ്യുന്ന സദഖകളും സഹായങ്ങളും എല്ലാം സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുമ്പോൾ പാവപ്പെട്ട മുത്തഅല്ലിമുകൾ ഹാഫിദുകൾ സ്വാലിഹീങ്ങൾ ഈ സദസ്സിൽ വന്ന് കരഞ്ഞ ദുആ ചെയ്യുന്ന എത്രയോ ഉമ്മമാർ, ഈ ആണുങ്ങളെ പോലെയുള്ള പിന്നിൽ ധാരാളം സ്ത്രീകളുണ്ടാകും. ഞങ്ങൾക്ക് സൗകര്യം ഒരുക്കാൻ മറ്റൊരു സ്ഥലമില്ല. ആ ഉള്ള സ്ഥലം തന്നെ മറ്റാരുടെയോ പേരിലാണ്. അള്ളാഹു നല്ലൊരു സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ. എല്ലാം ആകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ അത് ഇവരുടെ ദുആ മാത്രമാണ് അങ്ങോട്ട് പകരം തരാനുള്ളത്. അള്ളാഹു ഇതെല്ലാം നാളെ പരലോകത്ത് ഉപകരിക്കുന്ന ഒരു അമലായി കാണാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ സന്തോഷം നമുക്കൊന്നുമില്ല. അള്ളാഹു അങ്ങനെയുള്ള അമാലിന്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ആക്കി തരട്ടെ. എത്രയോ ആളുകൾ കഴിഞ്ഞ ദുബായ് വിസിറ്റിംഗിൽ ദുആ കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട്. വലിയ പ്രയാസങ്ങളുള്ളവർ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളുള്ളവർ, ആരെയും പേരെടുത്ത് പറയുന്നില്ല. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് എത്തിക്കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, അസ്മാഉൽ ബദർ ചൊല്ലിക്കൊണ്ടുള്ള ദുആ നടക്കാനിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ടും തങ്ങളൊന്ന് കാണണമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടിയും ബഹുമാനപ്പെട്ട തങ്ങളെ വരകൾ ഇവിടുന്ന് ദുആ ചെയ്യും. ഈ മജ്ലിസിൽ പങ്കെടുത്ത് ഒരുപാട് രോഗങ്ങൾ മാറിയവർ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടിയവർ സന്തോഷ വാർത്തയുമായിട്ടാണ് പലരും തങ്ങളെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ ഇതൊരു ദുആക്കുത്തരമുള്ള മജ്ലിസാണ് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് നമ്മളൊക്കെ ആത്മാർത്ഥമായി തങ്ങൾ ദുആ ചെയ്യുമ്പോ മനസ്സിരുത്തിക്കൊണ്ട് നിങ്ങളൊക്കെ ആമീൻ പറയണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള ബസ് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പലർക്കും അറിയാത്തതാണ്. ഇൻഷാ അല്ലാ ഇനിയും ബസ്സുകൾ ഉണ്ടാകും എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സമയം 10 മണിവരെയാണ്. ഇൻഷാ അല്ലാ തങ്ങളെ ദുആയും ചുരുങ്ങും. അതുകൊണ്ട് നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആരോടെങ്കിലും എന്തെങ്കിലും സംഭാവന ആവശ്യപ്പെടുന്നതല്ല, നേരെ മറിച്ച് വലിയൊരു കടത്തിലായിട്ടാണ് ഈ ബിൽഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ വാട്സപ്പിലൊക്കെയും അതുപോലെ ലൈവായിക്കൊക്കെ കണ്ടിട്ടുണ്ടാകും. ഏതോ ഒരു അടിച്ചു വാരുന്ന ഉമ്മ ഒരു മൂലയിൽ ഒരു വലിയൊരു പൊതി കണ്ട്, വലിയൊരു കെട്ട്. ആ കെട്ടിനെ മല്ല നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ് അതൊരു നോട്ടിന്റെ കെട്ടാണ്. ഒരു 50,000 നോട്ടിന്റെ കെട്ടെന്ന് പറഞ്ഞാല് വലിച്ചെറിയപ്പെടുന്നൊരവസ്ഥയാണ്. ആ നിലക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ട് പോകുന്നത്. കാരണം ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. അതുകൊണ്ട് ഇത് കാണാതെ പോവട്ടെ എന്ന് വലിച്ചെറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോ ഇൻഷാ അല്ലാ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ വലിച്ചെറിയപ്പെടുന്ന സംഖ്യകൾ 500, 1,000 ഒക്കെ നിങ്ങൾ ആ നിലയ്ക്ക് വലിച്ചെറിയാതെ പരിശുദ്ധ ദീനിന് വേണ്ടിയുള്ള നല്ലൊരു കാര്യത്തിന് വേണ്ടി നിങ്ങളൊക്കെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട തങ്ങൾ ദുബായിലേക്ക് പ്രവേശിക്കും. الحمد لله رب العالمين الحمد لله رب العالمين الحمد لله رب العالمين اللهم لك الحمد حمدا دائما بدوامك وباقيا ببقائك. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم. صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم. ناج سيدا يا ملك الجبار يا رحمن طابق الآية دؤشق الآية آخر الزمان جورق الآية جنقل رب سبيت ورد وچ بوڑ
നീ പൊരുത്തപ്പെട്ടത് നീ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്ത മഹാന്മാരാകുന്ന ബദരീയങ്ങൾ ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പേര് ചൊല്ലി തവസ്സുലാക്കി ബർക്കത്തൊടുത്തു ദുആ ചെയ്യാനാണ് റഹ്മാനെ. റബ്ബെ ഞങ്ങളെ ഇങ്ങോട്ടുള്ള വരവും ഇതിനു വേണ്ടിയുള്ള അധ്വാനവും നീ എല്ലാം ഇവിടെ ചൊല്ലിയതും പറഞ്ഞതും ചെയ്തതും സദഖകളും പറഞ്ഞ വാളും ഇൽമുമെല്ലാം ഞങ്ങളെ ചൊല്ലിയ ദിക്കറുകളും സ്വലാത്തുകളും ഓതിയ ഖുർആനുകളും തസ്ബീഹുകളും റബ്ബേ ഇതിനു വേണ്ടി ഓരോ അധ്വാനങ്ങൾ ഞങ്ങളെ പ്രവർത്തകർ നടത്തിയത് എല്ലാം നീ കബൂൽ ചെയ്യണം അല്ലാഹ്, നീ കബൂൽ ചെയ്യണം അല്ലാഹ്, നീ കബൂൽ ചെയ്യണം റബ്ബാനെ. റബ്ബെ നീ കബൂൽ ചെയ്താൽ അതിനേക്കാൾ വലിയ സന്തോഷം ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല. ഇതെല്ലാം ചെയ്തിട്ട് നാളെ ഒന്നും കാണാത്ത ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കല്ല റബ്ബാനെ. റബ്ബേ ഞങ്ങൾ ഇവിടെ ചെയ്ത എല്ലാ ഹസനാത്തിന്റെ നീ കബൂല് ചെയ്ത അതിന്റെ മിസ്ലു സവാബിൽ ഞങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പൂന്തോപ്പിഞ്ഞിരുന്ന് ഞങ്ങളെ ഈ ചെറിയ സദസ് കാണുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്, അവിടത്തെ കാണിച്ചു കൊടുക്കണം അല്ലാഹ്. നീ പൊരുത്തപ്പെട്ട എല്ലാ മഹാന്മാരെ ബദരീയങ്ങൾ അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ ഞങ്ങൾ അസാത്ത് മഷായിസ് മരണപ്പെട്ടു പോയവര് ഞങ്ങളെ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഞങ്ങളെ പ്രസ്ഥാന ബന്ധുക്കളിൽ നിന്നും മരണപ്പെട്ടു പോയവര് റബ്ബേ ഇവിടെ ദുആ കൊണ്ടേൽപ്പിച്ചവര് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം അല്ലാഹ്, എത്തിച്ചു കൊടുക്കണം റഹ്മാന്, എത്തിച്ചു കൊടുക്കണം റഹ്മാന്. റബ്ബെ അവർക്കൊക്കെ നല്ല സന്തോഷമുള്ള കബൂലിയത്തുള്ള സദസ്സാക്കി കാണിച്ചു കൊടുക്കണം അല്ലാഹ്. റബ്ബെ പാവങ്ങളായ ഞങ്ങൾ ഇവിടെ വന്നത് നിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, നിന്റെ റിളക്ക് വേണ്ടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. റബ്ബെ നിന്റെ റിള നൽകണം അല്ലാഹ്, നീ പൊരുത്തപ്പെടണം അല്ലാഹ്, നീ കബൂല് ചെയ്യണം അല്ലാഹ്. റബ്ബേ ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം അല്ലാഹ്, ഞങ്ങളെ കൽബ് നന്നാക്കണം അല്ലാഹ്, ഞങ്ങളെ കൽബ് പ്രകാശിപ്പിക്കണം അല്ലാഹ്. റബ്ബേ കിബ്ര ഹസദ് റിയാഉജ് ബസ്മത് ഷഹൂത് പോലെയുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കൽബിനെ കാക്കണം അല്ലാഹ്, ഞങ്ങളെ കൽബിനെ കാക്കണം അല്ലാഹ്. റബ്ബേ ഞങ്ങൾ ചെയ്തു പോയ ചെറിയ അമലുകളൊക്കെ ബാത്തിലാക്കി കളയുന്ന ഇതുപോലെയുള്ള വലിയ വലിയ കുറ്റങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം അല്ലാഹ്, ഞങ്ങൾക്ക് ഹിഫ്ദ് നൽകണം റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചൊല്ലിയ പറഞ്ഞ എന്തെങ്കിലും വിഷയത്തിലെ ഫാൾട്ടുകളും റബ്ബേ ഞങ്ങൾക്കറിയൂല. റബ്ബാകുന്ന നീ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോ ഫാൾട്ടുകൾ കണ്ടെത്തുമ്പോ റബ്ബേ ഞങ്ങൾക്ക് മാപ്പാക്കണം അല്ലാഹ്, ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാനെ. റബ്ബേ അതെല്ലാം പരിഹരിച്ച് നിൻ പൊരുത്തപ്പെട്ട അമാലിന്റെ കൂട്ടത്തിൽ പൊരുത്തി തരണമല്ല. റബ്ബേ പാവങ്ങളായ ഞങ്ങളെ കൽബിൽ ഈമാൻ ഏറ്റി തരണമല്ല, ഞങ്ങളെ കൽബ് ഈമാൻ കൊണ്ട് പ്രകാശിപ്പിക്കണമല്ല, ഖുർആൻ കൊണ്ട് പ്രകാശിപ്പിക്കണമല്ല, ഞങ്ങൾക്ക് ഹിദായത്ത് ഏറ്റി തരണം റഹ്മാനെ, തഖ്വ ഏറ്റി തരണമല്ല, ഖുശൂഉ ഏറ്റി തരണമല്ല, ഇഖ്ലാസ് ഏറ്റി തരണമല്ല. പിന്നെ കുറിച്ചുള്ള ചിന്തയും പേടിയും റബ്ബേ മരണം വരെ ഞങ്ങളെ ഓരോ ഹറക്കാത്ത് സകനാത്ത് സെക്കൻഡുകളും നീ ഉണ്ടാക്കി തന്നെ റഹ്മാനെ, ഞങ്ങളെ ഓരോ ഹറക്കാത്ത് നിന്റെ സിക്രിലും ഫിക്രിലും ആക്കണം റഹ്മാനെ. ഹറാമുകളെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ, ഞങ്ങളെ കൽബിന് ദൂരയാക്കണം അല്ലാ, മോശപ്പെട്ട ചിന്തകളെ തൊട്ട് സംസാരങ്ങളെ തൊട്ട് പ്രവർത്തനങ്ങളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ അവയവങ്ങളെ കാക്കണം റഹ്മാനെ, ഞങ്ങളെ കൽബിനെ കാക്കണം അല്ലാ, ഞങ്ങളെ കൽബിന് സലാമത്താക്കി തരണം റഹ്മാനെ. റബ്ബേ നിന്റെ മഹാന്മാരെ കൽബിനെ നന്നാക്കിയെടുത്തതുപോലെ സ്ഫുടം ചെയ്തെടുത്തതുപോലെ പ്രകാശിപ്പിച്ചതുപോലെ ഈ ദോഷികളെ കൽബും നീ പ്രകാശിപ്പിച്ചു തരണം റഹ്മാനെ. റബ്ബേ അതിനു വേണ്ട അമാലിൽ ഹസനാത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ വെറുക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ തൊട്ടും ഞങ്ങളെ ദൂരയാക്കണം അല്ലാഹ്, ഹറാമുകളെ തൊട്ട് ഞങ്ങളെ ദൂരയാക്കണം അല്ലാഹ്, ഞങ്ങളെ തൊട്ട് ഹറാമുകളെ ദൂരയാക്കണം റഹ്മാനെ. ഈബത്തും നബീബത്തും ഫിത്രിയും ഫസാദ് പോലെയുള്ള എല്ലാ ശരീരത്തെ തൊട്ടും ഞങ്ങളെ നാവിനെ നീ കാക്കണം അല്ലാഹ്, എല്ലാവിധ ഫിത്രകളെ തൊട്ടും ശരീരങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണം റഹ്മാനെ. റബ്ബ് കണ്ണിന്റെ തെറ്റിൽ നിന്ന് കാക്കണം അല്ലാഹ്, കാതിന്റെ തെറ്റിൽ നിന്ന് കാക്കണം അല്ലാഹ്, ഞങ്ങളെ എല്ലാ അവയവങ്ങളെ തെറ്റിൽ നിന്നും ഞങ്ങൾക്ക് സലാമത്ത് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. റബ്ബേ ഈ പാപികള് ദോഷികള് അറിഞ്ഞും പറയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായി എത്രയോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയവരാണ് അല്ലാഹ്,
ചിന്തിച്ചു പോയവരാണ് അല്ല, സംസാരിച്ചു പോയവരാണ് അല്ല, പ്രവർത്തിച്ചവരാണ്. പാവങ്ങളായ ഞങ്ങൾക്ക് രാജാതിരാജനായ റഹ്മാനായ ഗഫ്ഫാറായ നിന്റെ മുമ്പിൽ പറയാനല്ലാതെ മറ്റു മാർഗമില്ല. ഞങ്ങൾക്ക് നീ മാപ്പാക്കണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ മാപ്പാക്കണം റഹ്മാനെ. റബ്ബേ, തെറ്റുകളോട് കൂടി മരണപ്പെട്ടു പോകുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല അല്ലാ, ഞങ്ങളെപ്പെടുത്തല്ല റഹ്മാനെ, ഞങ്ങളെപ്പെടുത്തല്ല റഹ്മാനെ. റബ്ബേ, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ദോഷങ്ങളുണ്ടെങ്കിൽ അത് പൊറുപ്പിക്കാനുള്ള അവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കണം അല്ലാ. മറ്റൊരാടെ ഹക്കുമായി മരിച്ചു പോകുന്നവരെ കൂട്ടത്തിൽ പെടുത്തല്ല റഹ്മാനെ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണം അല്ലാ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണം അല്ലാ. ഞങ്ങളെ കാക്കണമല്ല, ഞങ്ങളെ കാത്തു സലാമത്താക്കി തരണം റഹ്മാന്. ആ പഹയന്റെ ഷെറിയിൽപ്പെട്ട് ഹറാമിലെ മുങ്ങിക്കുളിച്ച് നിന്നെ മറന്നുള്ള ജീവിതം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ, ഞങ്ങളെ മുഹിബ്ബീങ്ങളെ കൂട്ടത്തിൽ, സന്താന പരമ്പരകളെ കൂട്ടത്തിൽ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കൂട്ടത്തിൽ, മാതാപിതാക്കൾ, ഉസ്താദമാർ, ഭാര്യ സന്താനങ്ങളിൽ ആരിലും, സഹോദര സഹോദരന്മാർ ആരിലും ഈ തമ്മാടികളെ വളർത്തുന്ന റഹ്മാന്, കള്ളുകുടിയന്മാരാക്കല്ല റഹ്മാന്, കഞ്ചാവ് വലിക്കുന്നവരാക്കല്ല റഹ്മാന്, ഷീട്ട് കളിക്കുന്നവരാക്കല്ല റഹ്മാന്, നിന്നെ ധിക്കരിക്കുന്നവരാക്കല്ല റഹ്മാന്. ഞങ്ങൾക്ക് നീ ഹിഫ്ളു നൽകണം അല്ലാ, ഞങ്ങൾക്ക് നീ ഹിഫ്ളു നൽകണം റഹ്മാന്. വ്യഭിചാരികൾ നിശ്ചയപ്പെടുത്തല്ല അല്ലാ, കഞ്ചാവ് വലിക്കുന്നവരാക്കല്ല അല്ലാ, ഞങ്ങളെ യുവാക്കളെ കാക്കണം അല്ലാ, ഞങ്ങളെ നാടിനെ കാക്കണം അല്ലാ, ഞങ്ങളെ നാട്ടുകാരെ കാക്കണം റഹ്മാന്. റബ്ബേ, ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാന്. നിനക്ക് വേണ്ടി ധാരാളം നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, സ്വലാത്ത് ചൊല്ലാൻ, ദിക്ർ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാന്. റബ്ബേ, ഈ സദസ്സിൽ വന്ന എത്രയോ മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ, സാധുക്കളായ എത്രയോ ആളുകൾ, മുസ്ലിം മുസ്ലിം ഈ സദസ്സിൽ വന്നിട്ടുണ്ട്. റബ്ബേ, പാവങ്ങളായ ഞങ്ങളെ നീ ഹായിബാക്കല്ല അല്ലാ, പല പല പ്രശ്നങ്ങൾ മനസ്സിൽ വെച്ച് വന്നവരുടെ പ്രശ്നം നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ, പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണം അല്ലാ, വിഷമങ്ങൾ നീ അവസാനിപ്പിക്കണം റഹ്മാനെ, മനസ്സിന്റെ ഉള്ളിലുള്ള ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. റബ്ബേ, ആഗ്രഹങ്ങൾ ഖൈറായത് ഖൈറായ രൂപത്തിൽ പൂർത്തീകരിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ പദ്ധതികൾ നീ വിജയിപ്പിക്കണം അല്ലാ, ഞങ്ങളെ പദ്ധതികൾ നീ ഏറ്റെടുക്കണം അല്ലാ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണം അല്ലാ, ഞങ്ങളെ ബാധ്യതകൾ നീ വീട്ടിത്തരണം റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ ഭരിപ്പിക്കല്ല റഹ്മാനെ, കടക്കാരന്റെ വയ്യത്ത് ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാതെ മാറിനിന്നിട്ടുണ്ട്. അതുപോലെയുള്ള മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ല അല്ലാ, ഞങ്ങളെ കടങ്ങൾ കൂട്ടാനുള്ള ഇസ്സത്തും ബർക്കത്തും ഞങ്ങൾക്ക് നൽകണം റഹ്മാന്, ഐശ്വര്യമുള്ള ജീവിതം നൽകണം അല്ലാ, നിങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാന്, കുടുംബത്തിൽ ബറക്കത്ത് നൽകണം റഹ്മാന്, മക്കളിൽ ബറക്കത്ത് നൽകണം അല്ലാ, ജോലിയിൽ ബറക്കത്ത് നൽകണം അല്ലാ, ബിസിനസ്സിൽ ബറക്കത്ത് നൽകണം അല്ലാ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എത്രയോ ആളുകൾ വിദേശത്ത്, റബ്ബേ പലരും പല സമയത്ത് ദുആ കൊണ്ടുവരുന്നവരുണ്ട്, റബ്ബേ കൂടെ നടന്ന് സഹായിച്ചവര്, താമസം ഒരുക്കി തന്നവര്, റബ്ബേ പല രൂപത്തിൽ നിന്റെ ദീനിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത എത്രയോ മുഅ്മിനീങ്ങൾ ഈ സദസ്സിൽ വന്നിച്ച് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ നിന്റെ മുന്നോട് പറയുകയല്ലാതെ, ഇതിന്റെ മുമ്പിൽ വെക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു മാർഗമില്ല അല്ലാ. അവർക്ക് ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ, ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ. റബ്ബേ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കണം അല്ലാ, ഹലാലായ സമ്പാദ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണം അല്ലാ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണം അല്ലാ. റബ്ബേ ഞങ്ങളെ മക്കളിൽ ബറക്കത്ത് നൽകണം അല്ലാ, ഞങ്ങളെ മക്കളെ മന്ദബുദ്ധികളാക്കല്ല റഹ്മാന്, തമ്മാടികളാക്കല്ല റഹ്മാന്, റബ്ബേ തെറ്റുകാരാക്കല്ല റഹ്മാന്, സുന്നത്ത് ജമാഅത്തിന്റെ ഹാദിനീങ്ങളാക്കണം അല്ലാ, ദീനിനും നാടിനും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാന്, മക്കൾ കാരണം ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഫളീഹത്തിനാക്കല്ല റഹ്മാന്, മക്കൾ കാരണം സന്തോഷം നൽകണം റഹ്മാന്, മക്കളില്ലാത്തവർക്ക് സാലിഹീങ്ങളായ മക്കളെ കൊടുക്കണം അല്ലാ, കല്യാണ പ്രായമെത്തിയവർക്ക് ശരിയാകാം
هذا مشهد يكون ده بردوا عقولنا اللي بتشتني يا سادة سلمان يا ترى يوم مؤمن وقال مؤمن أتقول خير آية غير نيشر يا يكون كنم الله صالح آية غنا غلا كورت سندوش مولا جيبة مولا بطن آية كورت كنم رحمن سامبتي كما يا تلا سنغل نيمات كورت كنم رحمن نغلكم أوركم عزة الله جيبة دنيل كنم الله حمة الله جيبة دنيل كنم الله عفية الله جيبة دنيل كنم الله صاحري غلا سهر جنك أترك كنم الله أكرين غلا مكرين أتركش كنم الله حسدين غلا حسدين جنك أتركش كنم الله إلا أبدا في التدشر المصيبة آبت غلا بغنا مرنا غلا تطن غلا إما مريم أتركش كنم رحمن نغلا بدا پرن يورا كنم الله ني حفظنا لغنم رحمن نغلا لا باهل غلا يأتر بوغن وران إنك آبنا لا دا پاوان غلا نغلا كورك آبنا بلا نغلا بوغن دا بشين الان ينجل الان رب ني حفظنا لغنم رحمن أبغنا مرنا غلا تطن كنم رحمن رب نغلا مكلا بطن يتيب أكنا رحمن عافية الله أيسن نغلا كم أمركم يتتنم رحمن يتتنم رحمن رب الذين نبني خلاص لختم ذي نوفيك نلقنم الله رب نافية علم يتتنم الله قلنا علم نافية كتنم الله نغلا مكلا متعلم نغلا حافظ نغلا بديارتك مكلا مكلا لبركم نينا لبندشك تركنم الله نافية علم وركنم رحمن رب بعلم جرائمنا كنت كشط بردنا على غالي صدوسنا وندرو أكوننا بجتود كأنصر وادي جمرد توبر وادي رب من جل وند بنتي كارجع أتريو على غل رب باوغ غلا يجعل كل نجوم بيلو غلا لا دم تور ما رجع بيلا يجعل يد تانغلو ود بارنجا لم مستاجي ود بارنجا لم دكتور ود بارنجا شافني يا الله يا شافي يا الله يا كافي يا الله يا معافي يا الله الله ولي عافية تقولكنا برحمن لي عافية تقولكنا برحمن كانسر الله من النشيمة قولكنا بالله شديدة تنة پلا باغتم كانسر بادل چمر تندك بادل چمر نامين بادل چمر بكشنا قدي كار قدي آدم شمي كنن بر قائل نود بكشنا قدي كنن بر رب لي عافية تقولكنا برحمن غلاري ما ورا مستويه كنتي كل رحمن رب كودني نكأن سرب هذا الجبر يني نباد الجبر منجك باد الجبر هذا مولا بلدني نباد الجبر كندي نباد الجبر شديد سنة بالا باغ توم كأن سرب هذا الجبر وروس كند بعد لقال كذي شرك تلني كذي جبر نبوي بيجل بعد بطل بيرد واقول بين بيجبر رب ماري عافية تقولكنا برحمن عافية تقولكنا برحمن نيادي روغم كودو كودو ودي تنيادي شفايا كودو ودو ربي عافية تلقنم الله يقل كاكنم رحمن مارك باير اوكدو كتب يقل كاكنم الله وعند بطة ورا كاكنم الله دماء كودو ربيش ورا كاكنم الله ربي كنت فايلا يفوه ورد كنت كبشنم ديان سنو ديما كودو ودو ربي ني شفايا كودو الله ليالي سلا تمسلك تتجود كلام الله بدري غلا تمسلك تجود شفني تاندي تود رحمن آبارك تبردي شوان تبوبيني غلان ليش بياي كود كلام الله هاتي نبلاو كلام ورد باتي كود كلام الله أتاك ورا هذا كلام الله ليكاتور شكلام رحمن هاتي هولز ولا ورد شبياي كود كلام رحمن شكر برسل كورستول كود كشتة برد ورد شبياي كود كلام الله رب عافية القرآن ديانم الله ساهرين غلا سهرين نجعنا كأكرم الله إلا أمد السهرين أتطن نجعنا سلامت أكرم الله نجعنا ستابن
തങ്ങളെ ഉസ്താദുമാരെ വേണ്ടപ്പെട്ടവരുടെ സലാമത്താക്കണം റഹ്മാനെ. മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾ സഹോദര സഹോദരിമാരെല്ലാവരെയും കാക്കണം റഹ്മാനെ. റബ്ബെ ഞങ്ങൾക്ക് ഖൈറായ ദുനിയക്ക് മാത്രമേ അറിയുള്ളൂ, ആ ഖൈറായത് ഖൈറായ സമയത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. ഞങ്ങൾക്ക് ഷെറായത് നിനക്ക് മാത്രമാണ് അറിയുക, ആ ഷെറുകളും അറ്റിത്തരണം റഹ്മാനെ. ഷെറും അറ്റിത്തരണം അല്ലാ. ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുറ്റത്തേക്ക് ഞങ്ങളെ പല പ്രാവശ്യം എത്തിച്ചു തരണം റഹ്മാനെ, എത്തിച്ചു തരണം റഹ്മാനെ. അതിനു മുമ്പ് ഞങ്ങളെ കൊണ്ടുപോകല്ല അല്ലാ, കൊണ്ടുപോകല്ല റഹ്മാനെ. ആ മുറ്റത്ത് പോയെന്ന സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയാനും അത് പറയുമ്പോ മടക്കുന്നത് കേൾക്കാനുമുള്ള ഈമാനും തഖ്വയും നൽകണം റഹ്മാനെ. നിന്റെ ഹറമിന്റെ മുറ്റത്തേക്ക്, കഅബയുടെ മുറ്റത്തേക്ക് ഞങ്ങളൊന്ന് എത്തിച്ചു തരണം റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും മർളിയായ സിയാറത്തും യസീ ജീവിതത്തിൽ പല പ്രാവശ്യം ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ, തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ കാവല് നൽകണം അല്ലാ, മഹാന്മാരെ പൊരുത്തം നൽകണം റഹ്മാനെ. മഹാന്മാരുടെ മസാറുകളിലേക്ക് ഞങ്ങളെ എത്തിച്ചു തരണം അല്ലാ. ഞങ്ങളെ ഈ ബന്ധങ്ങളൊക്കെ നാ പരലോകത്ത് റബ്ബെ ഉപകാരമുള്ള ബന്ധങ്ങളാക്കണം അല്ലാ, ദുനിയാവിലെ വല്ല ബന്ധങ്ങളാക്കല്ല റഹ്മാനെ. റബ്ബെ ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൺകുളിർക്ക് കാണാൻ വല്ലാതെ ആശവക്കുന്നവരാണ്. പല പ്രാവശ്യം ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ, കാണിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ കണ്ണിന് അതിനുള്ള യോഗ്യതയില്ല എന്നറിയാം റബ്ബേ. പാവങ്ങളായ ഞങ്ങളെ ആ ക്വാളിഫിക്കേഷനിലേക്ക് എത്തിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ ഹബീബ് നിന്റെ നൂറാണ് റബ്ബേ, ആ നൂറിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഹബീബിനോടുള്ള മഹബത്ത് എത്തിത്തരണം അല്ലാ, ആ മഹബത്ത് ഇഷ്ഖാക്കി വജിദാക്കി മാറ്റിത്തരണം റഹ്മാനെ. ആ ഇഷ്ഖും മഹബത്തോട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാ, ഞങ്ങളെ സലാമത്താക്കണം റഹ്മാനെ. അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഞങ്ങളെ പാകപ്പെടുത്തണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ. അവിടുത്തെ വെറുക്കുന്ന ചീത്ത വിളിക്കുന്ന കുറ്റം പറയുന്ന വഹാബികളെ കൂട്ടത്തിന്, പുത്തമ്മാരികളെ കൂട്ടത്തിന്, ജമാഅത്തെ ഇസ്ലാമിക്കാരെ കൂട്ടത്തിന്, വഹാബ് മുജാഹിദീങ്ങളെ കൂട്ടത്തിന്, റബ്ബേ ഞങ്ങളെ പൊടുത്തല്ല അല്ലാ, ഞങ്ങളെ മക്കളെ പൊടുത്തല്ല അല്ലാ, അവരുടെ വിശ്വാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണം റഹ്മാനെ, ഞങ്ങളെ സന്താന പരമ്പരകളെ കാക്കണം അല്ലാ. നീ ഹിഫ്ദ് നൽകണം റഹ്മാനെ, അവിടുത്തെ ബഹുമാനിക്കാനും ആ ബഹുമാനവും സ്നേഹം കൊണ്ട് വിജയിക്കാനും തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും മരിച്ചുപോയി, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് പലർക്ക് വേണ്ടിയും. റബ്ബേ അവരുടെ കബറുകൾ സന്തോഷത്തിലാക്കണം അല്ലാ. വേണ്ടപ്പെട്ടവർ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെയുള്ളവർ ഇന്ന് ഞങ്ങളോട് കൂടെയില്ല. റബ്ബേ ഉമ്മമാരും ബാപ്പമാരും വേണ്ടപ്പെട്ടവർ സഹോദരങ്ങളും സുഹൃത്തുക്കളും, റബ്ബേ കബറുകൾ നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ അതിന്റെ ഉള്ളിലുള്ള അവസ്ഥ. റബ്ബേ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നീ മാറ്റിക്കൊടുക്കണം അല്ലാ, അതാവുണ്ടെങ്കിലും ഉയർത്തണം അല്ലാ, ഉയർത്തണം റഹ്മാനെ, ഉയർത്തണം റഹ്മാനെ. സ്വർഗീയമായ ഭക്ഷണവും വസ്ത്രവും സൗകര്യങ്ങളും നീ നൽകണം അല്ലാ. റബ്ബേ ഇരുട്ടാക്കരുത് റഹ്മാനെ, ഇടുക്കരുത് റഹ്മാനെ. പാവങ്ങളായ ഞങ്ങൾ ഗ്യാരണ്ടിയില്ലാതെ ജീവിക്കുന്നവരാണ്, ഇന്നോ നാളെയോ നീ വിളിച്ചാ വരാനുള്ളവരാണ്. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ മരിച്ചാൽ ഞങ്ങളെ ഖബറിൽ ഞങ്ങൾ ഒറ്റക്കാണ്. ഞങ്ങളെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളെ സുഹൃത്തുക്കളും കുടുംബക്കാരും ഞങ്ങളെ കൂടെ ഖബറുസ്ഥാന് വരെ വരും, ഖബറ് വരെ വരും. റബ്ബേ അവിടെ നിന്ന് അവർ പിരിഞ്ഞു പോകും. റബ്ബേ ഞങ്ങളെ മേലെ ഓരോ മൂടുകല്ല് ആ ഖബറിന്റെ മേലെ വെക്കുമ്പോ അവസാനത്തെ മൂടുകല്ല് വെക്കുമ്പോ പിന്നെ സൂര്യപ്രകാശം ഞങ്ങൾക്ക് കാണാനില്ല, കിട്ടാനില്ല. റബ്ബേ ആ സമയത്ത് സ്വർഗീയ പ്രകാശം തന്ന് അനുഗ്രഹിക്കണം അല്ലാ, അനുഗ്രഹിക്കണം റഹ്മാനെ. ആ സമയത്ത് ഇരുട്ടാക്കരുത് റഹ്മാനെ. ഞങ്ങളെ കബറ് കത്തുന്ന കബറാക്കല്ല അല്ലാ, പാപും തേളും തെയ്യം എന്ന് ശിക്ഷിക്കുന്ന കബറാക്കല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങളെ കബറ് ഇടുങ്ങുന്ന കബറാക്കല്ല അല്ലാ, ഖിയാമത്ത് നാളെ വരെ സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് കബറിൽ നൽകണം റഹ്മാനെ. കബർ ശിക്ഷ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, മഹ്ശറയിലെ ശിക്ഷ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. റബ്ബേ പാവങ്ങളായി ഞങ്ങളെ കാക്കണം അല്ലാ.
ആ ഖബറിലും മഹ്ശറിലുമുള്ള സലാമത്തുള്ള ജീവിതത്തിന് ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ചൊല്ലേണ്ടത് നീ വഴി നടത്തണം അല്ലാഹ് ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം അല്ലാഹ് അല്ലാഹ് اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما اللهم لا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما اللهم إنا نسألك من الخير كله عجله وأجله ما علمنا منه وما لم نعلم اللهم إنا نعوذ بك من الشر كله عجله وأجله ما علمنا منه وما لم نعلم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين.